ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്ന കുടുംബക്കാരായിരുന്നു. അപ്പ വീട്ടിൽ നിന്നാണേലും അമ്മ വീട്ടിൽ നിന്നാണേലും നല്ല പ്രചോദനം എനിക്ക് കാർഷിക മേഖലയിൽ കിട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ചാച്ചനാണേലും നല്ല കർഷകനാണ്. പ്രത്യേകിച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ചാച്ചൻ. അമ്മച്ചിയും കൃഷിക്ക് നല്ല പ്രചോദനം നൽകിയിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയൊരു പ്രചോദനമായി തോന്നി. ഞാനും കാർഷിക മേഖലയിലേക്ക് വരാനുണ്ടായ കാരണം അതൊക്കെ തന്നെയാണ്. പിന്നീട് കോഴയിൽ വെച്ചൊരു ക്ലാസ്സിന് ഞങ്ങൾ ക്ഷണിക്കുകയും ഞാൻ ക്ലാസ്സിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ കാർഷിക മേഖല എങ്ങനെ പുരോഗമിപ്പിക്കണമെന്നും എങ്ങനെ കൂടുതൽ വിളവുണ്ടാക്കാമെന്നും കൂടുതൽ പഠിക്കുകയും ചെയ്തപ്പോൾ മാതാപിതാക്കളുടെ അറിവിനേക്കാൾ ഏറെ അറിവ് എനിക്ക് കിട്ടുകയും ഞാൻ അതിനോട് താല്പര്യം എടുക്കുകയും ചെയ്തു. ആൻ്റണി സാറ് പല ക്ലാസ്സുകൾ എടുക്കുകയും ഞങ്ങൾക്ക് 22 കർഷകരെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി പഠിപ്പിച്ച് നല്ല ക്ലാസ്സുകൾ തന്ന് ഞങ്ങൾക്ക് നല്ല പ്രചോദനവും തന്ന് ഞങ്ങളെ അതിൽ കുറേ ലീഡേഴ്സായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്ത് തൊടുപുഴ മേഖലയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടായിട്ടിരിക്കട്ടെ എന്നാണ് സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു വിട്ടത്. അന്ന് മുതലും ഞങ്ങൾ 22 കർഷകരും നന്നായി കൃഷി ചെയ്യുകയും എല്ലാവരും ജൈവ രീതിയിൽ കൃഷി ചെയ്യുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ കൃഷി ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കൾ നെല്ല്, കൊക്കോ, ജാതി, കൊടി, കുരുമുളക്, സാധാരണ ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ളതും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്ന എല്ലാ വിളകളും കൃഷി ചെയ്യുന്ന പറമ്പാണ് ഞങ്ങളുടേത്. അതെല്ലാം കൃഷി മെയിനായിട്ട്. പിന്നെ ഞങ്ങളിത് റബ്ബർ പ്ലാന്റേഷൻ ആയതുകൊണ്ട് കൂടുതൽ സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്യുന്നു. ബാക്കിയുള്ള ഇടവിളയായിട്ട് കൃഷി ചെയ്യുകയും ചെയ്യുന്നു. ജൈവ രീതിയിൽ കൃഷി ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വല്യപ്പച്ചൻ നല്ലൊരു വൈദ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ഔഷധ സസ്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനും ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഔഷധ ചെടികളിൽ നിന്ന് നീര്, വിത്ത്, കായ്കൾ ഇതൊക്കെ എടുത്ത് ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് കഴിയുന്നതും എന്താ എന്നറിയില്ല എങ്കിൽ പോലും ഞങ്ങൾ ഈ വിഷാംശം കുറച്ച് കലർന്നിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതുകൊണ്ടാവാം ഞങ്ങൾക്ക് ആർക്കും തന്നെ ഒരു അസുഖം വരുമോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ജീവിക്കുകയോ ചെയ്യേണ്ടതായ യാതൊരു പ്രശ്നങ്ങളും ഇത്ര കാലം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുമില്ല. ഞങ്ങൾ എല്ലാവരും തന്നെ ആരോഗ്യത്തോടെ ജീവിക്കുന്നവരുമാണ് ഇപ്പോഴും. അതുകൊണ്ട് ആ മാതാപിതാക്കൾ പഠിപ്പിച്ചതായ ആ ഭക്ഷണത്തിൻ്റെ ചിട്ടയും വിഷാംശം കലരാത്ത ഭക്ഷണങ്ങൾ കഴിക്കുവാനും ഞങ്ങൾ താല്പര്യം എടുക്കുകയും ഞങ്ങൾ തന്നെ കൃഷി ചെയ്ത് അതിൻ്റെ വിളവുകൾ ഭക്ഷിക്കാൻ താല്പര്യം എടുക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ഭക്ഷ്യവസ്തുക്കൾ, ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങളെല്ലാം തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ജൈവ രീതിയിലുള്ള കൃഷിയാണ് ഞങ്ങളൊരു 40 വർഷത്തോളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തെക്കാളേറെ ആരോഗ്യമുള്ള ശരീരം, സൗന്ദര്യമുള്ള ശരീരം, ബുദ്ധിയുള്ള ശരീരം, ബുദ്ധിയുള്ള മനസ്സ്, സന്തോഷപ്രദമായ മനസ്സ്, രോഗങ്ങളില്ലാത്ത ശരീരം, ഇതൊക്കെ പ്രദാനം ചെയ്യുന്നത് പ്രത്യേകിച്ചും ജൈവ രീതിയിലുള്ള കൃഷി മുഖേനയാണ്. ജൈവ രീതിയിലുള്ള കൃഷി ചെയ്യുന്നതിന് പച്ചിലവളമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പച്ചിലവളത്തോടൊപ്പം തന്നെ ചാണകം, ആട്ടിൻകാഷ്ടം മുതലായവ ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പാരമ്പര്യമായിട്ട് തന്നെ നല്ല പശുക്കളെയും ആടുകളെയും പോത്തമൂരി ഇതൊക്കെ വളർത്തുന്നുമുണ്ട്. ഇവയുടെ ചാണകത്തിനോടൊപ്പം തന്നെ വെർമി കമ്പോസ്റ്റിനകത്ത് ചാണകവും പച്ചിലയും കൂടി ഇട്ട് ഒരു 40-45 ദിവസം കൊണ്ട് ഓരോ പ്രാവശ്യം വളം വെർമി കമ്പോസ്റ്റായി മാറിക്കൊണ്ട് അതിനെ എടുത്ത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ചെടികൾക്ക് നല്ല ആരോഗ്യമുള്ള ചെടികളും നല്ല ടേസ്റ്റുള്ള ഭക്ഷണ സാധനങ്ങളും നല്ല വിളവർധനയും ഇതോടുകൂടി ഉണ്ടാകുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ റബ്ബർ കൃഷിയാണെങ്കിൽ പോലും രാസവളങ്ങൾ കൂടുതൽ ഉപയോഗിക്കാതെ മണ്ണിര കമ്പോസ്റ്റ് ഇടുകയും മറ്റ് രാസവളങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല രീതിയിൽ പാല് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ രാസവളം ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ട് മണ്ണ് ഫലഭൂഷ്ടമായി തീരുകയും നല്ല ശുദ്ധവായു ലഭിക്കുന്നു. നല്ല സുന്ദരമായ ഒരു അന്തരീക്ഷം നമ്മുടെ വീടിനോട് പരിസരങ്ങളിലും എല്ലാം ഉണ്ടാകുന്നുമുണ്ട്. സാമ്പത്തിക ലാഭം കൂടുതൽ കണക്കിലെടുക്കാതെ നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ജൈവ രീതിയിലുള്ള കൃഷിയോട് ഉള്ള താല്പര്യത്തിന് കാരണമായി തീർന്നു തന്നെ. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ആരോഗ്യം, നല്ല മനസ്സ്, നല്ല പ്രവർത്തനശേഷി, നല്ല ആരോഗ്യം ഇതെല്ലാം വീണ്ടും കിട്ടുന്നത് കൊണ്ട് എന്ത് പ്രവൃത്തികൾക്കും ഒരു ഉന്മേഷം ഉണ്ടാകുന്നു. ഏത് ജോലി ചെയ്യുന്നതിനുള്ള ഉന്മേഷം ഉണ്ടാകുന്നു. മറ്റുള്ളവരെ നല്ല പ്ലസൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്നു. ഒരു ഉറങ്ങിക്കിടക്കാത്ത അവസ്ഥ പോലെ എപ്പോഴും നല്ല ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസാന്നിധ്യം നമുക്ക് ലഭിക്കുന്നു. ആത്മീയമായ ഒരു സുഖം നമ്മുടെ തോട്ടത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സാമ്പത്തിക ലാഭത്തെക്കാളേറെ നമുക്ക് കിട്ടുന്നത് ഒരു ആത്മീയമായ സുഖവും കൂടിയാണ്.
എന്താന്ന് വെച്ചാൽ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു സുഖം എന്ന് പറഞ്ഞാൽ ദൈവം തന്നതായ ആരോഗ്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാം കരുതി വെച്ചുകൊണ്ട് തന്നെ നാം കൃഷി ചെയ്ത് വിയർപ്പിൻ്റെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ദൈവത്തെ അഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന എനിക്ക് ഒരു വലിയൊരു പ്രചോദനം തന്നെയാണ്. ഈ പച്ചപ്പ് നിറഞ്ഞ എൻ്റെ പറമ്പിലോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം